ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കോർഫക്കാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. മലനിരകളാണ്. മലയാണ് കോസ്റ്റ്യൂം. അതെ അതെ. അവിടെ ശരിക്കും നമ്മളിവിടുന്ന് നോർത്തിലേക്കൊക്കെ പോയി ഇപ്പൊ ഈ റൊത്താങ് പാസിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. രണ്ട് സൈഡിലെ മലകള് മൊത്തം അനങ്ങാതെ നിൽക്കുന്നു, നമ്മൾ മാത്രം മൂവ് ചെയ്യുമ്പോൾ ഒരു വിഷ്വൽ ഒരു ട്രിപ്പ് കിട്ടുമല്ലോ. അങ്ങനത്തെ ഫീൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലത്ത് അത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഏകദേശം 20 ദിവസത്തോളം നമ്മൾ പുറപ്പെടാനുണ്ടായിരുന്നു.